ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ നടക്കുന്ന ഒരു കാര്യമാണ്. ഇതൊരു സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ഈ അടുത്ത കാലത്ത് വലിയൊരു സ്ഫോടനം നടന്നു ലബനിൽ. അമോണിയം നൈട്രേറ്റാണ് കാരണമെങ്കിലും ഇതിന് വലിയ പങ്ക് വഹിച്ചത് മതം രാഷ്ട്രീയത്തിൽ ഇടപെട്ടതുകൊണ്ടാണ്. മതം ഇങ്ങനെ രാഷ്ട്രീയമായി മാറുമ്പോൾ എന്ത് സംഭവിക്കുമെന്നതിന് വലിയൊരു ഉദാഹരണമാണ് ലബനിൽ നടന്ന ആ സ്ഫോടനം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സിബി വറീസ്. എല്ലാവർക്കും പടക്കപ്പി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഞാൻ പറയും. അതിൽ നിന്ന് നിങ്ങളാണ് കണ്ടെത്തേണ്ടത്. ആരാണ് ഉത്തരവാദി, എന്തുകൊണ്ടാണ് ഇങ്ങനെ നടന്നത്, നിങ്ങളിത് മനസ്സിലാക്കണം. നിങ്ങളുടെ യുക്തിയോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. അമോണിയം നൈട്രേറ്റ് എന്ന് പറയുന്ന ഒരു രാസവസ്തുവാണ്. സ്ഫോടനങ്ങൾക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രാസവസ്തു. ഈ രാസവസ്തു ഒരു പഴയകാല കപ്പലിൽ നിറച്ചിട്ട് ആഫ്രിക്കയിലേക്ക് പോവുകയാണ്. ഇതിന്റെ റൂട്ട് എന്ന് പറയുന്നത് സൂയിസ് കനാൽ വഴിയാണ്. സൂയിസ് കനാൽ എല്ലാവരും തിരഞ്ഞെടുക്കുന്നത് കപ്പലിന്റെ യാത്രാ ചെലവ് കുറയ്ക്കുന്നതിനും മാസങ്ങളും നീണ്ടു നിൽക്കുന്ന ഈ യാത്ര കുറയ്ക്കുന്നതിനും വേണ്ടിയാണ്. എന്നാലും സൂയിസ് കനാൽ വഴി പോകുന്നതിന്റെ ഒരു നിശ്ചിത തുക കെട്ടിവെക്കേണ്ടതുണ്ട്. ഈ തുക ആ കപ്പലിലെ ക്യാപ്റ്റന് ഭാരിച്ച ഒരു എമൗണ്ടാണ്. അപ്പൊ അദ്ദേഹം ഇതിനെ മറികടക്കാൻ വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കുന്നു. ലബനിലെ ബെയ്റൂട്ട് തുറമുഖത്തേക്ക് കപ്പലടിപ്പിച്ചിട്ട് അവിടുത്തെ കുറച്ചുകൂടി ചരക്ക് കപ്പലിലേക്ക് കയറ്റുന്നു. കാരണം കപ്പലിൽ കുറച്ച് സ്ഥലം കൂടി ബാക്കിയുണ്ട്. അങ്ങനെ കയറ്റുന്ന ചരക്ക് വിറ്റ് കഴിഞ്ഞാൽ സൂയിസ് കനാലിന്റെ ആ തുക അടയ്ക്കാനും പറ്റും, കുറെ കാശ് അയാൾക്ക് സേവ് ചെയ്യാനും പറ്റും. ഈ പദ്ധതിയായിട്ട് അദ്ദേഹം ലബനിലേക്ക് അടുക്കുന്നു. അങ്ങനെ കപ്പലിൽ ചരക്കുകൾ കയറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് കസ്റ്റംസ് ഡിപ്പാർട്ട്മെന്റ് വരുന്നു. അവർ കപ്പൽ പരിശോധനയ്ക്ക് ശേഷം അവർ കണ്ടെത്തുന്നു കപ്പൽ ഒരുപാട് കാലപ്പഴക്കമുള്ളതാണെന്നും അതിൽ അമോണിയം നൈട്രേറ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളതെന്നും. ഇങ്ങനെ പഴക്കം ചെന്ന കപ്പലിൽ ഇത്ര അപകടം പിടിച്ച അമോണിയം നൈട്രേറ്റ് കൊണ്ടുവന്നത് അവർക്ക് മനസ്സിലായി. അവർ അപ്പോൾ തന്നെ ആ കപ്പലിന് ഒരു വലിയൊരു തുക പിഴയിടുന്നു. ക്യാപ്റ്റൻ ഒരിക്കലും വിചാരിക്കാത്ത സംഭവമായിരുന്നു അത്. ആ സംഭവം ക്യാപ്റ്റന് ഒരുപാട് വലിയൊരു തുക പിഴയടിച്ചു കഴിഞ്ഞാൽ ആ കപ്പലും അതിൽ അമോണിയം നൈട്രേറ്റും ക്യാപ്റ്റന് കൊണ്ടുപോകാം. പക്ഷെ ക്യാപ്റ്റൻ അതിന് വഴങ്ങിയില്ല. കാരണം കപ്പലിന്റെ വിലയേക്കാൾ കൂടുതലായിരുന്നു അവരിട്ട പിഴ. മറ്റൊരു വഴിയില്ലാതെ ക്യാപ്റ്റൻ തന്റെ കപ്പലും അതിലെ ചരക്കുകളും അവിടെ ഉപേക്ഷിച്ച് സ്ഥലം വിടുന്നു. അങ്ങനെ പോർട്ടിന്റെ കീഴിലുള്ള സ്റ്റോർ റൂമിലേക്ക് കപ്പലിലെ ചരക്കുകളെല്ലാം മാറ്റുന്നു. അങ്ങനെ ആ അമോണിയം നൈട്രേറ്റ് പോർട്ടിന്റെ സ്റ്റോർ റൂമിലേക്ക് എത്തിപ്പെടുന്നു. അമോണിയം നൈട്രേറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. അത് ചൂട് പിടിച്ചാൽ പൊട്ടും. ഉദാഹരണത്തിന് നമ്മുടെ താജ് ഹോട്ടലിലും പല പല മുംബൈ ആക്രമണങ്ങളിലും ഈ അമോണിയം നൈട്രേറ്റ് വെച്ചാണ് സ്ഫോടനം നടത്തിയിട്ടുള്ളത്. അമോണിയം നൈട്രേറ്റ് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇത് യുദ്ധങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ വളം എന്ന പേരിൽ കയറ്റി അയക്കുന്നുണ്ട്. അങ്ങനെ അത് നമ്മുടെ നാട്ടിലും എത്തിപ്പെട്ടിട്ടുണ്ട്. അത് പിന്നീട് ബോംബുകളായി മാറിയിട്ടുമുണ്ട്. അങ്ങനെ ബെയ്റൂട്ടിന്റെ പോർട്ടിൽ 2013 മുതൽ 2019 വരെ ആ സാധനം അവിടെ സ്റ്റോക്ക് ചെയ്യപ്പെടുകയാണ്. ഒരു 2019-2020 കാലഘട്ടത്തിലാണ് ആ വസ്തു പൊട്ടിത്തെറിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ലബനൻ എന്ന ആ രാജ്യത്ത് ആ പോർട്ടിൽ പൊട്ടിത്തെറിക്കുമെന്ന് അറിഞ്ഞിട്ട് പോലും ആ സാധനം അവിടെ നിന്ന് മാറ്റാതിരുന്ന അധികാരികളെ കുറിച്ച് എന്തുകൊണ്ടായിരിക്കും അത് അവിടെ നിന്ന് മാറ്റാത്തത്? അതിന് ഉത്തരം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അവിടെയുള്ള കസ്റ്റം ഡിപ്പാർട്ട്മെന്റും പോർട്ട് ഡിപ്പാർട്ട്മെന്റും തമ്മിലുള്ള പ്രശ്നങ്ങളും തർക്കങ്ങളാണ് ഇതിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുള്ളത്. ഇവിടുത്തെ കസ്റ്റം ഡിപ്പാർട്ട്മെന്റ് പ്രസിഡന്റിന്റെ കീഴിലും പോർട്ട് ഡിപ്പാർട്ട്മെന്റ് പ്രധാനമന്ത്രിയുടെ കീഴിലുമാണ്. ഇത് രണ്ടും ഒരു ഗവൺമെന്റിന്റെ കീഴിലാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇവർ തമ്മിലടിക്കുന്നത്? അതിന് നമ്മൾ ലെവലിലെ രാഷ്ട്രീയ അന്തരീക്ഷം
മനസ്സിലാക്കണം. 18 തരം മതങ്ങളുണ്ട്. 18 തരം മതങ്ങളെന്ന് പറയുന്നത് ക്രിസ്ത്യൻ വിഭാഗമായിട്ട് 14 തരം ജാതി ഉണ്ട്. ആ 14 ജാതി എന്ന് പറയുന്നത് അവിടെ നമ്മളിവിടെ പല ജാതികളുണ്ടാവുമല്ലോ, അതുപോലെ അവിടെ 14 ജാതി എന്ന് പറയുന്നത് 14 മതങ്ങളാണ്. അതുപോലെ 4 മുസ്ലിം മതങ്ങളും ഉണ്ട്. ഇതിങ്ങനെ ഓരോന്നും നമ്മുടെ ഇവിടെ അറിയപ്പെടുന്നതൊക്കെ ഒരു ജാതിയായിട്ടാണ് അറിയുന്നത്, പക്ഷെ അവിടെ അത് ഒരു മതമായിട്ടാണ് അംഗീകരിക്കുന്നത്. ഇവിടെ എന്തിനാണ് ഇപ്പം മതം പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രസിഡന്റ് എപ്പോഴും ഒരു മാരിറ്റൈം ക്രിസ്ത്യനും, പ്രധാനമന്ത്രി എപ്പോഴും ഒരു സുന്നി മുസ്ലിമും, പാർലമെന്റ് സ്പീക്കർ ഷിയ മുസ്ലിമായിരിക്കും. അധികാരങ്ങൾക്കുള്ള വടംവലി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ആദ്യമേ ഇങ്ങനെ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. എക്കാലത്തും എപ്പോഴും ഇതുപോലെ തന്നെയായിരിക്കും അവിടുത്തെ ഭരണം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള എന്ത് കാര്യം അംഗീകരിക്കാൻ പ്രസിഡന്റിന്റെ കീഴിലുള്ള ആൾക്കാർക്ക് പറ്റില്ല. അതുപോലെ പ്രസിഡന്റിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള ഓഫീസേഴ്സും അംഗീകരിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രശ്നം കാരണമാണ് ഈ പോർട്ടും ഡിപ്പാർട്ട്മെന്റും കസ്റ്റം ഡിപ്പാർട്ട്മെന്റും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതിന്റെ പേര് കൊണ്ടാണ് അവിടെ വലിയൊരു സ്ഫോടനം ഉണ്ടായി അത്ര ആൾക്കാരോട് മരിക്കാൻ കാരണമായത്. നമ്മുടെ രാജ്യം ഇതല്ല, ഇതിന്റെ അപ്പുറം ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്. അതിനുദാഹരണമാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങൾ. ഇതിന്റെ പ്രശ്നം എത്രത്തോളം തീവ്രതയിൽ എത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബിൽ ഏതെങ്കിലും ഒരു വിഭാഗക്കാരുടെ ഒരു വീഡിയോ കണ്ടാൽ മതി. അതിന്റെ സെക്ഷനിൽ വന്ന് തെറിയുടെ ബഹളം, അവരുടെ മതവികാരം എങ്ങനെയാണെന്ന് ആ കമന്റ് ബോക്സിൽ പോയി വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇതിങ്ങനെ വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ നാട് കുട്ടിച്ചോറും. ഒരിക്കലും മതം രാഷ്ട്രീയമായിട്ട് കാണരുത്, രാഷ്ട്രീയം മതമായിട്ട് കാണരുത്. ആരും ആരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ചെല്ലരുത്. അവനോട് വിശ്വാസം അവനോട് രക്ഷിക്കട്ടെ.